മാഡം ഒരു മിനിറ്റ്, ഈ ABG ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവോ? ABG ടെസ്റ്റിന് ബ്ലഡ് എടുക്കുന്നത് ആർട്ടറിയിൽ നിന്നാണ്. ആർട്ടറി അല്പം ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് വേദന അല്പം കൂടുതലുണ്ടാകും. ഇത് വെയിനിൽ നിന്നല്ലേ അപ്പൊ ബ്ലഡ് എടുക്കണേ? വെയിനിൽ നിന്നല്ല, ആർട്ടറിയിൽ നിന്നാണ് ബ്ലഡ് എടുക്കുന്നത്. നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്തിട്ട് വേണോ വരാൻ? ഫാസ്റ്റിംഗ് വേണമെന്നില്ല. പക്ഷെ ഓക്സിജന്റെ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള രോഗിക്കാണ് ABG ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഓക്സിജന്റെ അളവിൽ വ്യത്യാസം വരുത്താൻ പാടില്ല. അപ്പൊ റിസൾട്ട് ഒക്കെ എങ്ങനെയാ, വേഗം കിട്ടുമോ? എമർജൻസി ടെസ്റ്റ് ആണ്, റിസൾട്ട് വേഗം കിട്ടും.